പിന്നെ ഞാൻ ഓർത്ത് കൈ ഒട്ടിഞ്ഞെന്ന്. പക്ഷേ ഈ റോഡൊക്കെ ഭയങ്കര സീനായി കേട്ടോ. മതാമക്കുളം എന്ന് പറയുന്നത്, അതായത് മതാമ കുളിക്കാൻ വന്ന കുളം. അതിൽ കയറ്റി ഓക്കെ. ഫുള്ള് വിഷയം കേട്ടോ. പോട്ടേണോ? ഓക്കെ ബാ. ഇവിടെയൊക്കെ ചുമ്മാ സീൻ വഴി മൊത്തം പാറയിട്ടേക്കുന്നുണ്ടേ കുഴപ്പമില്ല. പക്ഷെ ഇത് മണ്ണായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സെറ്റപ്പായിരുന്നേനെ. എന്നാൽ ഈ പാറയെ കൂടെ ചാടി ചാടി പോവാം വയ്യ. ഓ പക്ഷേ അവർ പാല, പെരുമ്പാവൂർ അങ്ങനെ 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 ഉള്ളവരാട്ടോ. പക്ഷേ ഈ വഴി ഇനിയിപ്പം നേരെ ചെന്ന് നമ്മുടെ ഇവിടെ ചെന്ന് ചാടും കേട്ടോ. ഇത് തന്നെ കുറച്ച് ദൂരം ഉണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ദൂരം തന്നെ ഉണ്ട്. അവർ കാണുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് നൈസിന് അങ്ങോട്ട് പോവാം. ഓ ചെറിയൊരു വെള്ളം. പക്ഷെ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ അവിടെ കയറി വരണ്ടായിരുന്നു. ഞങ്ങൾ ലാഗടിച്ച് ഇത്രയും സമയമായതാട്ടോ. അതായത് ആ ഒരു വെള്ളത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് ഒത്തിരി നേരം അവിടെ ഇരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. അയ്യോ, പിന്നെ വെള്ളമില്ലാഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നാണ് വെള്ളം എടുത്തത്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ആ ഒരു വെള്ളം എന്ന് പറയുന്നത് നല്ല തണുപ്പും അടിപൊളിയായിരുന്നു. അവർ വരുന്നുണ്ട്. ഓ നമുക്ക് കയറിപ്പോവാം. ഓ ഗായ്സ്, എൻ്റെ കോൺസെപ്റ്റ് ചെറുതായിട്ട് ലൂസായോ എന്നൊരു ഡൗട്ടുണ്ട്. ലൂസായി കാണും, കാരണം നല്ല റോഡിൽ കൂടെ ആണല്ലോ വന്നത്. വീണെന്നോ? ഓ വീണില്ല കേട്ടോ, തോന്നിയതാണ്. മറ്റേ ആ പുള്ളി നടന്നു വരുന്നതാണ്. ഞാൻ ഫ്രണ്ടിൽ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയുന്നത്, ഒരു ഇഷ്ടമായി വഴിയിൽ കൂടെ വണ്ടി ഓടിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ നൈസിന് അങ്ങ് പോകുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻസ് അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതിൻ്റെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അയ്യോ നമ്മൾ എവിടെയോ എത്തി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് വന്നുകൊണ്ടാന്ന് തോന്നുന്നു ഒരു വീഴ്ച. ഗൈസ്, ഇനി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഴത്തില്ല, 100% ഉറപ്പ് ഞാൻ തരുന്നു.
ഞാൻ വീഴത്തില്ല. കാരണം അയ്യോ, ഒറ്റ തവണ എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയുള്ളൂ, ഒരേ ഒരു തവണ. അത് പിടിച്ച് നിർത്തായിരുന്നു, പക്ഷെ കിട്ടിയില്ല. എന്നെ ചെയ്യാനാണ്. അതിലെനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ സാരമില്ല, നമുക്ക് ഇനിയും വരാം. ഇനി ഒന്നുകൂടെ നമ്മൾ ഈ ട്രയൽ അടിക്കും. കാരണം എനിക്ക് അമ്മാതിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ട്രയൽ എന്ന് പറയുന്നത്. ഇനി വരുന്നതെന്ന് കുറച്ചുകൂടെ പെവറായിട്ട് വരണം വരെ. അല്ലേ അപ്പം നല്ല രസമുണ്ട്. അവരും വരുന്നുണ്ട്. വിഷയം കേട്ടോ. അതെ, നമ്മുടെ ചെറുക്കനും ഇവിടെ ഇരിപ്പുണ്ട്. മോനെ സീൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം. ഇവിടുന്ന് റോഡും വിഷയമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ അങ്ങോട്ട് പോകാട്ടോ. ഏലിയിലൊക്കെ പോട്ടെ. ഏതാ വിഷയം കേട്ടോ അവിടെ. എടാ ഇറങ്ങിക്കോടെ, ഇറക്കിക്കോടാ. പോരട്ടെ ആര് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങി വയ്ക്കാം. അയ്യോ എൻ്റെ പൊന്നേ, ഞാൻ അവിടുത്തെ കൈ ഒട്ടിഞ്ഞെന്ന്. ഞാനേ താഴേക്ക് നടക്കട്ടെ. എൻ്റെ പൊന്നേ, ഇനിയും സൈഡ് വഴി പോകുന്ന പരിപാടിയില്ല. എൻ്റെ പൊന്നോ, ഞാൻ ശരിക്കും ഓർത്തെ എൻ്റെ കൈ ഒടിഞ്ഞെന്നാ ഓർത്തെ. അയ്യോ, അമ്മാതിരി വേദനയുണ്ട് കേട്ടോ. താഴേക്ക് ഇറക്കിയിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാം. ഈ റോഡൊക്കെ ഭയങ്കര സീനായി കേട്ടോ. അയ്യോ, എൻ്റെ പൊന്നേ, ഇപ്പോഴാണ് നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ല. ഈ എൻ്റെ കൈക്ക് ഭയങ്കര വേദന എടുക്കുന്നുണ്ട്. ശരിക്കും ഞാൻ ഓർത്ത് കൈ ഒടിഞ്ഞെന്ന് തന്നെയാണ് ഞാൻ ഓർത്തത്. കാരണം കൈ അങ്ങോട്ട് ഒടിച്ച് ഞെക്കിയിട്ട് അങ്ങോട്ട് തള്ളി. എൻ്റെ പൊന്നെ, അത് ഹാൻഡിലും കൂടെ വന്നപ്പോളേ അയ്യോ, ഇത്തിരി ഡാർക്കായിരുന്നു. നോക്കിയേ, ഒരു കിടിലൻ വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് നേരം നിർത്താട്ടോ. അയ്യേ, ഓക്കെ, നമുക്ക് പോവാം. പോയി
ഓഹോ, നീ എന്നെ മറിച്ചിടാൻ നോക്കിയതാണോ കേട്ടോ? ഇതിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേറൊരു ദിവസം എന്തായാലും ഒന്നുകൂടെ വരണം, മലമുകൾ കയറാൻ. അയ്യോ, ആ വഴിയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അടുത്തെങ്ങാണ്ടാണ് മതാമക്കുളം എന്നവൻ പറഞ്ഞേ. എൻ്റെ ഫസ്റ്റ് ഇടുമ്പോഴേക്ക് ന്യൂട്രലാണ് കാണിക്കുന്നത്. ഇതെന്താണോ എന്തോ, ന്യൂട്രൽ ഇടുമ്പോൾ ന്യൂട്രലും കാണിക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. മതാമക്കുളം ഇവിടെ അടുത്തെവിടെയോ ആണെന്നാണ് അവൻ പറഞ്ഞത്. ഓക്കെ, എന്നാൽ പിന്നെ അവിടെയും കൂടെ പോയിട്ട് വരാം. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മതാമക്കുളത്തിൻ്റെ അങ്ങോട്ട് പോകട്ടോ, അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മതാമക്കുളം എന്ന് പറയുന്നത്. അതായത് മദാമ കുളിക്കാൻ വന്ന കുളം. എൻ്റെ മോനെ വിഷയം കേട്ടോ, ഇരുട്ടായി തുടങ്ങി. പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും കാണാം, കുഴപ്പമില്ല. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പതുക്കെ തിരിച്ച് കയറാം. കാരണം ഒത്തിരി രാത്രിയായി കഴിഞ്ഞാൽ പോക്ക് ശോകമായി പോവും. അപ്പോൾ വേണ്ട, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ വന്ന് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഒരു ദിവസം എന്തായാലും ഒന്നുകൂടെ വരണം കുളിക്കാമെന്ന്. അപ്പോൾ നമ്മൾ തിരിച്ചു കയറി വന്നു. അത്യാവശ്യം നല്ല രീതിക്ക് ഇരുട്ടായി. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ ശോകമായിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഒന്നുകൂടെ നമ്മൾ ഇവിടെ വരും. എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും വരും കേട്ടോ. നമുക്ക് പൊളിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മാക്സിമം എടുക്കാൻ നോക്കാം. കാരണം ഗോപ്രോ എപ്പം വേണേലും ഓഫും ആയിപ്പോവും. അപ്പോൾ ഓഫാകുന്നിടം വരെ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ഇവിടെ ഫുൾ ഓഫ് റോഡാണ്, സീനാണ് ഗൈസ്. ഓഫ്, എൻ്റെ പൊന്നെ, ഈ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കൈ ഒട്ടിയൂന്ന് തോന്നുന്നു. ക്ലച്ചില്ലാത്തോണ്ടേ, ക്ലച്ച് പിടിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. പാവം എൻ്റെ ക്ലച്ചും പോയി, എല്ലാം പോയി. അയ്യോ, ഇതിൽ കയറ്റ. ഓക്കെ, ഇത് തന്നെ കയറ്റാം. അയ്യോ, ഇവിടെ ചുമ്മാ സീൻ കേട്ടോ. നമുക്ക് വല്ലതും കാണാവോ ആവോ. ഓ ഗൈസ്,
ഇനിയിപ്പോൾ എന്തോരം ഉണ്ടെന്ന് അറിയാൻ പാടില്ല. സ്റ്റിൽ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ വീടൊക്കെ എൻ്റെ മോനെ. ഇനിയിപ്പോൾ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. അവന്മാർ വരട്ടെ കേട്ടോ. ഓക്കെ, അവിടെ നിന്ന് റൈറ്റായിരുന്നു. നമ്മളിത് വീണ്ടും അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. വീട് റിസോർട്ടാണെന്ന് തോന്നുന്നു. കൊള്ളാം. ക്ലച്ച് ഇല്ലാത്തതുകൊണ്ട് ഈ ക്ലച്ച് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പക്ഷേ കിട്ടുന്നില്ല. എന്തോ ഓക്കെ, രസമല്ലേ? നിങ്ങൾക്കൊന്നും കാണത്തില്ലെന്ന് എനിക്കറിയാം. അപ്പം നമ്മളെന്തായാലും ഇത് ഇറങ്ങി തീർന്നിട്ട് കാണാം കേട്ടോ. കാരണം ഒന്നും കാണാതെ ചുമ്മാ ഈ ലൈറ്റ് മാത്രം കണ്ടിട്ട് തന്നെ കാണിക്കാനാ. അത് നമുക്കിനിയിപ്പോൾ ഇറങ്ങിയിട്ട് കാണാം. അതായത് കുറച്ച് വെട്ടമൊക്കെ ഉള്ളിടത്ത് വെച്ച് കാണാം കേട്ടോ. അപ്പം നമുക്കിനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. ഈ റോഡ് നോക്കിക്കേ എൻ്റെ പൊന്നെ. കുറേ നേരമായിട്ട് ഇങ്ങനത്തെ റോഡാണ്. എന്നുവെച്ചാൽ ഫുള്ള് വിഷയം കേട്ടോ. ഫുള്ള് പാറ, കല്ല് ഇളകി കിടക്കുവാണ്. അയ്യോ സീൻ എൻ്റെ പൊന്നേ. ബാക്കിയും കൂടെ കയറി നിൽക്കാട്ടോ. അപ്പം ഗൈസ്, നമ്മളിത് അങ്ങനെ ഉറുമ്പിക്കര ട്രയൽസ് ഫുൾ അടിച്ച് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ. ഏതാണ്ട് ഒരു 100-200 മീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു മെയിൻ റോഡിലേക്ക്. അപ്പോൾ എൻ്റെ മോനെ ഫുള്ള് വിഷയമായിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ പാർട്ടായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ പാർട്ടും കണ്ടു നോക്കുക കാണാത്തവരുണ്ടെങ്കിൽ. കാരണം കിടുവാണ്, ഒരു രക്ഷയില്ല. പൊളിയായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ഓഫ് റോഡാണിത്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. അപ്പം എന്തേ മെയിൻ റോഡിലേക്ക് നമ്മൾ ഇതാ കയറിയിരിക്കുന്നു ഗൈസ്. എൻ്റെ പൊന്നേ, അയ്യോ. അങ്ങനെ എത്ര നേരത്തിന് ശേഷം നമ്മൾ രാവിലെ 6 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയമെന്ന് പറയുന്നത് 7:15. അപ്പോൾ ഇത്രയും നേരം എടുത്ത് കേട്ടോ നമ്മളിവിടെ ഫുള്ള് കറങ്ങി വരെ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നേരത്തെ വന്നേനെ. നമ്മൾ ഒത്തിരി ഡിലേ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് വരുന്നത്. പക്ഷേ കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു. മൊത്തം പൊളിയായിരുന്നു, വൈബായിരുന്നു. അപ്പോൾ അതെ, അവരും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ എൻഡ് ചെയ്തേക്കാം. ഇനിയിപ്പം പ്രത്യേകിച്ച് കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെന്ത് ചെയ്യേ? അപ്പം എന്തേ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് വീഡിയോ ഇവിടെ എൻഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ ബൈ. കാണാവോ? ടാറ്റ പറഞ്ഞേര്. ടാറ്റ പറഞ്ഞേ. ടാറ്റ ആരോടാ? അപ്പോൾ ഓക്കെ ബൈ.